നമസ്കാരം. ഇവിടെ സർക്കാർ ആശുപത്രികളിലൂടെ വിതരണം ചെയ്ത അല്ലെങ്കിൽ ചെയ്യുന്ന മരുന്നുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ കൃത്യമായ റിപ്പോർട്ട് സഹിതമുള്ള വാർത്തയും വിശദാംശങ്ങളുമൊക്കെ നമ്മൾ വാർത്തകളായി കണ്ടിരുന്നു. തീർച്ചയായിട്ടും പാവപ്പെട്ട രോഗികൾ അവർക്ക് നിലവാരമില്ലാത്ത, ഗുണനിലവാരമില്ലാത്ത, കാലം കഴിഞ്ഞ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകുന്ന അല്ലെങ്കിൽ നൽകിയ ആ ഒരു കാര്യം വളരെ ഗൗരവമായി തന്നെ കാണേണ്ടതാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറുനാടൻ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്ത് വിട്ടിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഈ സർക്കാർ ആശുപത്രികളിലൂടെ വിതരണം ചെയ്യുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ആരോഗ്യവകുപ്പിന് ഉറപ്പാക്കാനാകില്ല എന്ന വളരെ ഗുരുതരമായ ഒരു അനാസ്ഥയാണ് ഈ വിഷയത്തിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തി റിപ്പോർട്ട് വരുമ്പോഴേക്കും ആ മരുന്നുകൾ പൂർണ്ണമായി രോഗികൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ടാകും. എന്തേ പെട്ടെന്ന് ഒരു ഗുണനിലവാര പരിശോധന സംസ്ഥാനത്തെ ഇത്രയും ബൃഹത്തായ സംവിധാനങ്ങളുള്ള ആരോഗ്യവകുപ്പിന് സാധിക്കാതെ പോകുന്നത് എന്ന ചോദ്യമായിരുന്നു. ഇതുതന്നെയാണ് സി എ ജിയുടെ കരട് റിപ്പോർട്ടിലും പറയുന്നത്. അതേസമയം പരിശോധനാ ഫലം വരും വരെ ആ ബാച്ച് മരുന്നുകൾ വിതരണം നിർത്തിവെക്കേണ്ടതാണ്, അത് നിർത്തിവെക്കാനാകില്ല എന്നുള്ള ഒരു കാര്യമാണിപ്പോൾ ആരോഗ്യവകുപ്പും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് എന്ത് നീതിയാണെന്ന് മനസ്സിലാകുന്നില്ല. പാവപ്പെട്ട രോഗികളുടെ, അവർക്ക് നിത്യരോഗികളായി അവർ മാറുന്നു, അവർക്ക് മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു ഈ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട്. പാവപ്പെട്ടവർക്ക് എന്ത് സംഭവിച്ചാലും വേറെ കുഴപ്പമൊന്നുമില്ലായിരിക്കും. എന്തായാലും ഈ വിഷയത്തിൽ ഗുരുതരമായ ഒരു അനാസ്ഥയാണ് ഇപ്പോൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും സംസ്ഥാന ആരോഗ്യവകുപ്പും കാണിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അത്യാഹിത വിഭാഗത്തിലടക്കം ദിവസവും വേണ്ടിവരുന്ന മരുന്നാണ് രക്തം കട്ടപിടിക്കാതിരിക്കാൻ നൽകുന്ന സമർത്ഥ് ലൈഫ് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ബാച്ച് നമ്പർ IHEPB 1325 ഹെപ്പാരൻ സോഡിയം ഇഞ്ചക്ഷൻ. മെയ് മാസം 26 ഡ്രഗ് കൺട്രോളർ വിഭാഗം ഈ മരുന്ന് പരിശോധനയ്ക്കായി എടുക്കുന്നത്. എന്നാൽ ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതാകട്ടെ July 11. ഈ കാലയളവിൽ ഈ ബാച്ച് മരുന്ന് പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതായത് ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയ മരുന്ന് രോഗികളിലേക്ക് എത്തി, രോഗികളിലേക്ക് ഇഞ്ചക്ഷൻ കൊടുത്തു എന്നത് ചുരുക്കം. ഇതുതന്നെയാണ് ഈ CAG റിപ്പോർട്ടിൽ ഉള്ള ഗുരുതരമായ കണ്ടെത്തൽ. ഒരു ഉദാഹരണമായി ഈ മരുന്നിൻ്റെ പേര് ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. തിരുവനന്തപുരം, കോന്നി, കൊച്ചി, തൃശൂർ എന്നിവിടങ്ങളിലുള്ള സർക്കാരിൻ്റെ മരുന്ന് പരിശോധനാ ലാബുകളിൽ സർക്കാർ മേഖലയിലെയും പൊതുവിപണിയിലെയും അടക്കം ഒരു മാസം ആകെ പരിശോധിക്കുന്നത് ഏതാണ്ട് 1200 സാമ്പിളുകൾ മാത്രമാണ്. കാലാവധി കഴിഞ്ഞ മരുന്നുകളും ഷെൽഫ് ലൈഫ് കുറഞ്ഞ മരുന്നുകളും സർക്കാർ ആശുപത്രികൾ വഴി നൽകിയെന്ന CAG റിപ്പോർട്ട്, ഇത് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക്, രോഗികൾക്ക്, പാവപ്പെട്ടവർക്ക് ഇത് ഗുരുതരമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കും എന്ന സൂചന ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കോർപ്പറേഷൻ ആശുപത്രികൾക്ക് വിതരണം ചെയ്തിട്ടില്ല എന്നാണ് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ പറയുന്നത്. അങ്ങനെ നിരവധി ആശുപത്രികളിൽ ഇത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. CAG റിപ്പോർട്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് പരിശോധിച്ച് CAG മറുപടി നൽകും എന്നാണ് പറയുന്നത്. ഇത് ഒരു മറുപടി കൊണ്ട് മാത്രമായോ, ഈ കഴിച്ച മരുന്നുകൾ അല്ലെങ്കിൽ ഈ രോഗികൾ കഴിച്ച ഈ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ എന്തുമാത്രമായിരിക്കും, അത് എത്രത്തോളം രോഗികളെ ബാധിക്കും, അവരുടെ ആരോഗ്യത്തെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളിലൊന്നും മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് ഒരു വിശദീകരണവുമില്ല. അതേസമയം 75% പോലും ഷെൽഫ് ലൈഫ് ഇല്ലാത്ത, അതായത് വേഗത്തിൽ കാലാവധി കഴിയുന്ന മരുന്നുകൾ വാങ്ങിയതിൽ ഒരു തൃപ്തികരമായ വിശദീകരണമോ അതിൻ്റെ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനോ സംസ്ഥാന ആരോഗ്യവകുപ്പോ വിശദീകരിച്ചിട്ടില്ല എന്നതുകൂടി നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. അതായത് ഇവർക്ക് ഇതൊക്കെ ഈ നിയമപരമായ കാര്യങ്ങളും അല്ലെങ്കിൽ പരിശോധന താമസിക്കും എന്ന് പറയുന്നതും പരിശോധന കൃത്യമായി നടത്താൻ പറ്റില്ല എന്ന് പറയുന്നതും അതിനുള്ള സംവിധാനമില്ല എന്ന് പറയുന്നതുമൊക്കെ വെറും മുട്ടാപ്പോക്കം മുടന്ന ന്യായങ്ങൾ മാത്രമാണ്. പക്ഷേ ഇതിനകത്തൊന്നും തന്നെ മനുഷ്യജീവൻ്റെ, മനുഷ്യൻ്റെ ആരോഗ്യത്തിൻ്റെ, പാവപ്പെട്ടവൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യമോ, അവൻ്റെ ആരോഗ്യം പ്രശ്നമായാൽ എന്ത് നടപടിയെടുക്കും അല്ലെങ്കിൽ എന്ത് നഷ്ടപരിഹാരം കൊടുക്കും തുടങ്ങിയ കാര്യമോ, തങ്ങൾക്ക് പറ്റിയ അബദ്ധം അല്ലെങ്കിൽ തങ്ങൾ കാണിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഇത് പൊതുസമൂഹത്തെ, പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചൊന്നും തന്നെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും മിണ്ടാത്തത് എന്താണ്? ഇവിടെ മനുഷ്യൻ്റെ ജീവനല്ലേ പ്രധാനം? ഇവിടെ മരുന്നുകൾ ഏത് ബാച്ചിൽപ്പെട്ട മരുന്നുകളാണ്, അതിൻ്റെ കാലാവധി കഴിയാറായോ, കഴിഞ്ഞതാണോ, ഗുണനിലവാരമുണ്ടോ ഇല്ലയോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് എന്ത് പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതല്ലേ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അതിന് വ്യക്തമായൊരു തീരുമാനമുണ്ടാകേണ്ടതല്ലേ? അതെന്തുകൊണ്ടുണ്ടാകുന്നില്ല? പാവപ്പെട്ടവൻ എന്ത് പറ്റിയാലും ഒരു കുഴപ്പവുമില്ല, വെറുതെ വിശദീകരണം കൊടുത്ത് അതുമിതും പറഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കുകയും CAG വിശദീകരണം കൊടുക്കുമെന്ന് പറയുകയും ഒക്കെ ചെയ്തു. കുറച്ചു കാലം കഴിയുമ്പോൾ ഇത് മാധ്യമങ്ങളിൽ നിന്നൊക്കെ ഈ വിഷയങ്ങൾ അങ്ങ് അകന്നു നിൽക്കും. അപ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അടുത്ത ബാച്ച് മരുന്ന് ഇറക്കുമതി ചെയ്ത് 20% രൂപയ്ക്ക് ഇറക്കുമതി ചെയ്ത് ഫ്രീ ആയിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുത്താൽ മതി എന്നുള്ള തീരുമാനമാണോ? ഇതൊക്കെ ചോദിക്കുന്നത് പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ്. ജനങ്ങളുടെ ആരോഗ്യവും ജീവനുമൊക്കെ സംരക്ഷിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾക്ക് ഇതൊക്കെ ചോദിക്കേണ്ടി വരുന്നത്.